നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുരോഗമനത്തിന്റെ മറപിടിച്ച് പലപ്പോഴും ഒരു വിഭാഗം കാട്ടിക്കൂട്ടുന്നതിലെ വൈരുദ്ധ്യാത്മകത തീരെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത്തരത്തിലൊരു വിഷയമാണ് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ചർച്ചയാകുന്നത്. മാധ്യമപ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തകരുമായ ശ്രീജിത്ത് ദിവാകരനെതിരെ മീട്ടു ആരോപണവുമായി യുവതി രംഗത്ത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എഴുത്തുകാരിയായ ഗാർഗി എച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രേമമില്ലാത്ത ഒരാൾക്ക് എന്റെ ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യത്തെ അവസരമായിരുന്നു അത് എന്ന് യുവതി ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീജിത്ത് ദിവാകരൻ എന്ന കൺസെന്റ് മാനിപ്പുലേറ്റർ റേപ്പിസ്റ്റ് െക്കുറിച്ചാണ്. എന്റെ കോർപ്പറേറ്റ് ജോലിയും സിവിൽ എഞ്ചിനീയർ ജോലിയും രാജിവെച്ച് ഇതൊന്നുമല്ല എനിക്ക് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ്, എന്നാൽ സ്നേഹമുള്ളവരെയോ വീട്ടുകാരെയോ ഒന്നും കൺവിൻസ് ചെയ്യാൻ പറ്റാതെ എഴുത്തിലോ സിനിമയിലോ രാഷ്ട്രീയത്തിലോ അറിവില്ല എന്ന് മനസ്സിലാക്കി മൊത്തം ഒരു ഫെയിലിയറായി ഫീൽ ചെയ്യുന്ന കാലം എന്റെ 20കൾ. എന്തു ചെയ്യുമെന്നറിയാത്ത കാലത്താണ് ഈ ചങ്ങാതി കോഴിക്കോടുണ്ട് എന്ന് അറിയുന്നതും അവിടെ എത്തിപ്പെടുന്നതും. പല ദിവസങ്ങളിൽ അവിടെ മദ്യപാനം ഉണ്ടാകും. ഞാൻ അവിടെ പോയിരുന്നത് പല കാര്യങ്ങളും കേൾക്കാനാണ്. ഫ്രോയിഡ്, ബർഗമാൻ ഒക്കെ അവിടുന്ന് കേട്ട പേരുകളാണ്. അങ്ങനെ അയാൾ അവിടുന്ന് സ്ഥലം മാറുന്നതായി അറിയുന്നു. ഒരു ദിവസം കാണാമെന്ന് തീരുമാനിക്കുന്നു. പോകുന്നതിന്റെ തലേന്നോ മറ്റോ ഒരുപാട് പേർ ഉണ്ടാകുമെന്ന് കരുതിയാണ് പോകുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം. എനിക്ക് പേടിയോ ലൈംഗിക ആകർഷണമോ തോന്നിയില്ല. പറഞ്ഞു പറഞ്ഞ് ഒന്നോ രണ്ടോ പെഗ് വോട്ടയ്ക്ക് ശേഷം അയാൾ പറയുന്നു, ഞാൻ പോകുന്നതിന് മുൻപ് എനിക്കൊരു സമ്മാനം തരാനല്ലേ നീ വന്നത് എന്ന്. എന്ത് സമ്മാനം എനിക്ക് മനസ്സിലായില്ല. വളരെ മൃദുലമായി അയാൾ ശരീരത്തിൽ തൊട്ടപ്പോഴോ അപ്പോ നീ ശരിക്കും ഇതിനല്ല അല്ലേ വന്നത് എന്ന് പറഞ്ഞു. ചുംബിച്ചപ്പോഴാണ് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. അടുത്ത നടപടി കോണ്ടം ഇല്ലാതെ സെക്സ് ചെയ്യാൻ നിർബന്ധിക്കുക എന്നതായിരുന്നു. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതിനു മുൻപും ഞാൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. ലിപ്പിൽ കഴിച്ചാൽ ആരതിയോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. ആരതിയോട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് അവരും പറഞ്ഞത്. എന്തായാലും എനിക്ക് സെക്ഷൽ അബ്യൂസ് കിട്ടിയത് പോമോ സർക്കിളിൽ നിന്നല്ല, ഇവന്റെ ഒരു കൂട്ടുകാരന് മുഖമടച്ച് കൊടുത്തിട്ടുണ്ട്. അയാൾ FBയിൽ വന്ന സ്ത്രീകളുടെ കൂടെ പോസ്റ്റ് ഇടാത്തോണ്ട് ഇറലവൻറ്റ് ആയി കരുതുന്നു. ഈ സംഭവത്തിന് ശേഷം അയാൾ കോഴിക്കോട് വിട്ടുപോയി. എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായി. പ്രേമമില്ലാത്ത ഒരാൾക്ക് എന്റെ ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യത്തെ അവസരമായിരുന്നു അത്. ഞാൻ മദ്യപിച്ചിരുന്നു എന്നതുകൊണ്ടും കൺസെന്റിനെ പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണ തെറ്റായിരുന്നു എന്നതിനെ കൊണ്ടും ഒക്കെ ഈ പറച്ചിൽ നീണ്ടു. പിന്നീട് ഞാൻ ചത്തുപോകുന്ന പോലത്തെ ട്രോമകൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടും തികച്ചും ഒറ്റപ്പെട്ട കാലത്തിലൂടെ കടന്നുപോയതുകൊണ്ടും ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവായില്ല. എന്നാൽ എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, ഈ കൺസെന്റ് മാനിപ്പുലേഷൻ പരിപാടിയുടെ ആദ്യത്തെയോ അവസാനത്തെയോ ഇര ഞാനല്ല. റോട്ടിൽ നിൽക്കുന്നവർക്ക് പോലും 5 or 10 കൊടുക്കേണ്ടി വരും. റാഡിക്കൽ ഫെമിനിസ്റ്റുകളെ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന പുരോഗമന തമാശ ഓടുന്ന ഇടങ്ങളാണ് ഇത് എന്ന് പറഞ്ഞാണ് ഗാർഗിയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.